മാതാജി. ഹരേകൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. ഞാൻ ഇന്ന് മറ്റേ എടുക്കുന്നില്ല. ആണോ? ശ്ലോകം 7 ചെല്ലട്ടെ. ഓ നമോ ഭഗവതേ വാസുദേവായ കദംബ പാണ്ഡവേയസ്യ രാജർഷേർ മുനിനാ സഹ സംവാദ സമഭൂത്താദ എത്രൈച്ച സാത്വതി ശ്രുതിഹി വിവർത്തനം. ശ്രീല പ്രഭുവാദിക്ക് ജയ്. മഹാരാജാവ് പരീക്ഷിത്ത് ഈ ശ്രേഷ്ഠ ഋഷിയെ കണ്ടുമുട്ടിയതും അദ്ദേഹത്താൽ അതീന്ദ്രിയ വേദസാരം അല്ലെങ്കിൽ ഭാഗവതം ആലാപനം സാധ്യമാക്കി തീർത്തതും എപ്രകാരമാണ്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കട്ടെ മാതാജി. സഗോദോഹന മാത്രം ഹി ഗൃഹേഷു ഗൃഹമേധിനാം അവേക്ഷതേ മഹാഭാഗസ്തീർത്ഥി കുർവസ്തദാശ്രമം. വിവർത്തനം. ശ്രീല പ്രഭുവാദക്കി ജയ്. ഒരു പശുവിനെ കറക്കുന്നിടത്തോളം നേരം മാത്രമേ ശ്രീ സുഖദേവ ഗോസ്വാമി ഒരു ഗൃഹസ്ഥാശ്രമയുടെ പടിവാതുക്കൽ കാത്തു നിൽക്കുക പതിവുള്ളൂ. ഗൃഹം പരിശുദ്ധമാക്കാൻ മാത്രമാണ് അദ്ദേഹം ഇപ്രകാരം ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മാതാജി. വാസുദേവായ അഭിമന്യുസുതം സൂത പ്രാഹുർഭാഗവതോത്തമം തസ്യ ജന്മ മഹാശ്ചര്യം കർമാണി ച ഗൃണീഹീനഃ. വിവർത്തനം. ശീലപ്രഭുപാദ് ജയ്. പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ശ്രേഷ്ഠനായ ഉത്തമ ഭക്തനാണെന്നും അദ്ദേഹത്തിന്റെ ജന്മകർമ്മങ്ങളൊക്കെ അത്ഭുതകരമാണെന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. അദ്ദേഹത്തെ കുറിച്ച് ദയവായി പറഞ്ഞു തന്നാലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി തുടങ്ങും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയേ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. വിക്രമാതം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഭൂമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിരാക്രമപ്രദായിനെ ഗൗരവദാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അവർക്ക് പഠിക്കണ്ടേ? ശബ്ദം കേട്ടിട്ട് പഠിക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റിസ്റ്റോർ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 33-ാമത്തെ ശ്ലോകമാണ്. 4-ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി ദേവായ തമ്മഭിജ്ഞായ സഹസാ പ്രത്യധ അയാഗതം മനുഷ്യം. പ്രത്യധായ ആഗത മനുഷ്യേ പൂജയാമാസ വിധിവത് എന്നാണ്. വിധിവത് നാരദം സുരപൂജിതം തമ്മഭിജ്ഞായ സഹസാ. വന്നില്ലേ?
കാണുന്നില്ലേ? ശ്ലോകമില്ല, ശ്ലോകമില്ല, വേറെയൊക്കെ കാണുന്നു. ആ. കിട്ടുന്നുണ്ടോ? ഇപ്പൊ വന്നിട്ടുണ്ട്. ഉണ്ട് മാതാജി. വന്നു മാതാജി, കാണാനുണ്ട് മാതാജി. എനിക്ക് കാണാമായിരുന്നു, അതുകൊണ്ട് ശ്രദ്ധിക്കാതെ പോയി. അപ്പൊ തം അഭിജ്ഞായ സഹസ പ്രത്യധായ ആഗതം മുനിഃ പൂജയാം ആസ വിധിവൻ നാരദം സുര പൂജിതം. തം അഭിജ്ഞായ സഹസ പ്രത്യധായ ആഗതം മുനിഃ പൂജയാമാസ വിധിവൻ നാരദം സുര പൂജിതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പദാനുപദാർത്ഥം നോക്കാം. തം അഭിജ്ഞായ നാരദന്റെ, അദ്ദേഹത്തിന്റെ, നാരദ മഹർഷി ഇപ്പൊ എത്തിയല്ല. അപ്പൊ നാരദ മഹർഷിയുടെ ഗുരുവാണ് അല്ലെ, വ്യാസദേവന്റെ ഗുരുവാണ്. നാരദ മഹർഷിയുടെ ആഗമന സദ്ഭാഗ്യം ദർശിച്ച്, അപ്പൊ എന്താണ്, അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഗുരുവിനെ കാണുന്നത് വളരെ ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പൊ അദ്ദേഹം ആഗമനം എന്ന് വെച്ചാൽ എത്തിച്ചേരുക അല്ലെ, അതിനെ വളരെ ഭാഗ്യമായിട്ട്, സദ്ഭാഗ്യം എന്നാണ് പറയുന്നത്. അപ്പൊ സഹസ പെട്ടെന്ന് എന്തേന്നു, പ്രത്യധായ എഴുന്നേറ്റ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. ആഗതനാകുക. മുനിഹി വ്യാസദേവൻ എങ്ങനെയാണ്, പൂജായാം ആസ, അദ്ദേഹത്തെ പൂജിക്കുന്നു. വിധിവത്ത്, വിധിക്ക്, അതായത് ബ്രഹ്മദേവന് എങ്ങനെയാണ് പൂജ അർപ്പിക്കുന്നത് അതേ രീതിയിൽ ആരെയും ഗുരു ആയ നാരദ മഹർഷി, ബ്രഹ്മദേവന്റെ പുത്രനുമാണ്, ശിഷ്യനുമാണ് അല്ലെ. അപ്പൊ ബ്രഹ്മദേവനെ എങ്ങനെയാണ് പൂജിക്കുന്നത് അതേപോലെയുള്ള പൂജ, ആദരവ് ആർക്കും നൽകി, വ്യാസദേവൻ നാരദ മഹർഷിക്ക് നൽകി. നാരദന് പൂജിതം, ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്നു. എങ്ങനെയാണ് ബ്രഹ്മദേവന് എല്ലാവരും ദേവന്മാരുൾപ്പെടെയുള്ളവര് ആദരവ് നൽകുന്നുവോ അതേപോലെ നാരദ മഹർഷിക്ക് ദേവതുല്യമായിട്ടുള്ള ആദരവ് വ്യാസദേവൻ നൽകി. അപ്പോ ബ്രഹ്മദേവന് തുല്യമായിട്ടുള്ള ആദരവ് നൽകി ഗുരുവിനെ സ്വീകരിച്ചു എന്നാണ്. അപ്പൊ നമ്മളും ഗുരുക്കന്മാരെ എങ്ങനെ ചെയ്യണമെന്നാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ശ്രീല പ്രഭുപാദരെയും പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഗുരുവിനെയും ജയപതാക സ്വാമി ഗുരുവിനെയൊക്കെ നമ്മൾ ഇതേപോലെ ബഹുമാനിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. വിവർത്തന ശ്രീല പ്രഭുപാദ കി ജയ്. ശ്രീനാരദന്റെ മംഗളകരമായ ആഗമനത്തിൽ സന്തോഷവാനായ ശ്രീ വ്യാസദേവൻ ആദരപൂർവ്വം എഴുന്നേറ്റ് സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന് നൽകപ്പെട്ടതിന് തുല്യമായ പൂജനീയ സ്ഥാനം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ആരാധിച്ചു. ഏറ്റവും ഏതാണ്, വ്യാസദേവൻ പ്രതിസന്ധിയിലിരിക്കുന്ന ഒരു സമയമാണ് അല്ലെ, വിഷമത്തിലിരിക്കുന്ന, അസംതൃപ്തനായിട്ടിരിക്കുന്ന സമയത്താണ് എത്തുന്നത്. നമുക്ക് അതേപോലെ തന്നെ അല്ലെ, ഒരു വിഷമിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവര് വരുമ്പം അതേപോലെ നമുക്ക് എന്തെങ്കിലും ഉപദേശം തന്ന് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരാളെത്തുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷാവും. അതേപോലെയാണ് ഇവിടെ. ഇത് വലിയ ഉന്നത തലത്തിലുള്ള ആളുകളാണ് അല്ലെ, അവര് നമ്മൾ ഈ സാധാരണക്കാര് പോലെ സന്തോഷിക്കുന്നു. അപ്പൊ ഉന്നത തലത്തിൽ വലിയ വലിയ പ്രശ്നമാണ് ഇവിടെ ആർക്കും നേരിടുന്നത്, വ്യാസദേവൻ. എന്ന് വെച്ചാൽ എന്താണ്, ഇത്രയും സൃഷ്ടികർമ്മ ഈ കാര്യങ്ങൾ സാഹിത്യ സൃഷ്ടികൾ നടത്തിയിട്ടും അദ്ദേഹത്തിന് സംതൃപ്തി ഉണ്ടാകുന്നില്ല. അപ്പൊ അതിന് പരിഹാരം നൽകാൻ യോജിച്ച ഒരാൾ എത്തി. അപ്പൊ അദ്ദേഹത്തിന് ബ്രഹ്മദേവന് തുല്യമായിട്ടുള്ള സ്ഥാനം നൽകി ആദരിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ കി ജയ്. വിധി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് ആദ്യ ജീവസൃഷ്ടിയായ ബ്രഹ്മദേവനെയാണ്. അപ്പൊ ഇവിടെ വിധി എന്താണ്, ബ്രഹ്മദേവന് സംബോധന ചെയ്യുന്നതാണ്. അദ്ദേഹം യഥാർത്ഥ വിദ്യാർത്ഥിയും ആചാര്യനും ആകുന്നു. ബ്രഹ്മദേവൻ ആരുടെ വിദ്യാർത്ഥിയാണ്? ശ്രീകൃഷ്ണ ഭഗവാന്റെ അല്ലെ. ആരുടെ ആചാര്യനാണ്? വ്യാസദേവന്റെ ആചാര്യൻ. അതേസമയം വിദ്യാർത്ഥിയും ആചാര്യ, യഥാർത്ഥ വിദ്യാർത്ഥി എന്നാ പറയുന്നത്. അപ്പൊ ഇതെല്ലാം കേട്ട് മനസ്സിലാക്കി ഉൾക്കൊണ്ട് അല്ലെ
പ്രവർത്തിക്കാനായിട്ട് ബ്രഹ്മദേവന് സാധിക്കുന്നുണ്ട് അല്ലെ. 1000 വർഷം തപസ് ചെയ്തു എന്നാണ് പറയുന്നത്, ഭഗവാന്റെ ഒരു വാക്കിന് വേണ്ടിയിട്ട് തന്നെ അല്ലെ, ഭഗവാന് ഉൾക്കൊള്ളാനായിട്ട് തന്നെ. അപ്പൊ തപ എന്ന വാക്ക് കേട്ടപ്പോ എന്താണ് 1000 വർഷം തപസ് ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞാണ് ഭഗവാൻ എല്ലാം ഹൃദയത്തിൽ ഉപദേശിച്ചു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ അത് ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു തപശക്തി അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു. അദ്ദേഹം ശ്രീകൃഷ്ണനിൽ നിന്ന് അഭ്യസിക്കുകയും പ്രഥമമായി നാരദനെ അഭ്യസിപ്പിക്കുകയും ചെയ്തു. ആരാണ്? ബ്രഹ്മദേവൻ. ആകയാൽ ആത്മീയ ഒരു ശിഷ്യ പരമ്പര ശ്രേണിയിലെ രണ്ടാമത്തെ ആചാര്യൻ ശ്രീ നാരദനാകുന്നു. ആദ്യത്തേത് ആരാണ്? ബ്രഹ്മാവ്. രണ്ടാമത്തത് നാരദ മഹർഷി. അദ്ദേഹം ബ്രഹ്മദേവന്റെ പ്രതിനിധി ആകയാൽ സർവ വിധികളുടെയും അനുശാസനങ്ങളാണ് വിധി എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. എല്ലാ അനുശാസനങ്ങളുടെയും ഇപ്പൊ എന്താണ് ചെയ്യേണ്ടത്, ശരിയേത്, തെറ്റേതാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അതിന്റെ ധർമാധിഷ്ഠിതമായിട്ട് എന്താണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും ആരിൽ നിന്ന് മനസ്സിലാക്കുന്നു? ബ്രഹ്മദേവനിൽ നിന്ന് ആര് മനസ്സിലാക്കി? നാരദർ മനസ്സിലാക്കിയിരുന്നു. അതാർക്കും പകർന്നു കൊടുക്കുന്ന വ്യാസദേവൻ അല്ലെ. അപ്പൊ പിതാവായ ബ്രഹ്മദേവന് സമാനം ആദരിക്കപ്പെട്ടു. അതേപോലെ ശ്രേണിയിലെ മറ്റെല്ലാ അവിരതരായ ശിഷ്യന്മാരെയും യഥാർത്ഥ ആചാര്യന്റെ പ്രതിനിധികൾക്ക് സമാനമായിട്ട് ആദരിക്കണം. അപ്പൊ ഇതൊരു ഗുരുശിഷ്യ പരമ്പരയാണ്. നമ്മൾ അതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളണം എന്നുള്ളതാണ്. നമ്മളും ഗുരുശിഷ്യ പരമ്പരയിലൂടെ പോയി നമ്മുടെ ഗുരു അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്നായിരിക്കും, അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്നല്ലേ. അങ്ങനെ കേട്ട് വന്ന കാര്യങ്ങൾ യഥാരൂപത്തിൽ നമുക്ക് കൈമാറി തരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരും എന്ത് ചെയ്യണം? ആത്മീയ ആചാര്യന്മാരെ ബഹുമാനിക്കണം. അതിന് ഒരു ദൃഷ്ടാന്തമാണ് ആരാണ്? ബ്രഹ്മാവിന്റെ പ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ ബ്രഹ്മദേവന്റെ ശിഷ്യനായ നാരദ മഹർഷി എത്തിയപ്പോൾ ശിഷ്യനായ ആരാണ്? വ്യാസദേവൻ സ്വീകരിച്ചത് ഉദാഹരണമായിട്ടിവിടെ പറയുന്നത്. അപ്പൊ നമ്മളും അതേപോലെ എല്ലാം ചെയ്യണം. നമ്മുടെ ഗുരുക്കന്മാരെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം, ഭഗവാന്റെ പ്രതിനിധിയായിട്ട് അവരെ കണക്കാക്കണം. ഇവിടെ ശ്രീനാരദന്റെ ആഗമനം എന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രഥമ സ്കന്ധത്തിലെ 4-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾ ശ്ലോകം ചൊല്ലിക്കൊള്ളു. ഞാൻ അടുത്ത സ്ലൈഡ് എടുക്കട്ടെ. ഹരേ കൃഷ്ണ. നിങ്ങളിലുണ്ടല്ലോ മൊബൈലില്, അപ്പൊ അത് നോക്കി ചൊല്ലു കേട്ടോ. ഹരേ കൃഷ്ണ. ശ്ലോകം ചൊല്ലിക്കൊള്ളു. വാസുദേവായ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തമഭിജ്ഞായ സഹസാ പ്രത്യുത്തായാഗതം മുനിഃ പൂജയാമാസ വിധിന്വൻ നാരദം സുരപൂജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി 33 വായിച്ചത്. കിട്ടിയില്ലേ? വന്നില്ലേ? 33 ഇപ്പോഴേ പഠിപ്പിച്ചതാ വായിക്കുന്നത്. ഹരേ കൃഷ്ണ. വന്നില്ലേ ഷെയർ? അധ്യായം 5. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ. അപ്പൊ ഭഗവാൻ എത്തിയത് എന്താണ്? നാരദ മഹർഷി എത്തിയത് എന്തിനാണ്? ഗുരു ശിഷ്യന്റെ മനപ്രയാസം സ്വയം മനസ്സിലാക്കി എത്തിയിരിക്കുകയാണ് അല്ലെ. അപ്പൊ എത്തിയപ്പോ ഭാഗവത നിർദ്ദേശങ്ങൾ വ്യാസദേവന് നൽകുകയാണ്. അപ്പൊ ഭാഗവത രചിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ എല്ലാ രചനകളും നടത്തിയെങ്കിലും എന്ത് ചെയ്തില്ല? നിനക്ക് സംതൃപ്തി വന്നില്ല, അങ്ങേക്ക് സംതൃപ്തി വന്നില്ല. അതുകൊണ്ട് സംതൃപ്തി വരാത്തത് എന്താ? ഭഗവാനെ കുറിച്ച് പ്രകീർത്തിച്ചിട്ടില്ല അല്ലെ. അപ്പൊ ഭഗവാന് സംതൃപ്തി വന്നാല് ശിഷ്യനും അല്ലെങ്കിൽ രചിക്കുന്ന ആളിന് സംതൃപ്തി വരും. അപ്പൊ ഭഗവാന് സംതൃപ്തി വരികയും അങ്ങനെ സാഹിത്യം രചന നടത്തുന്നവർക്കും സംതൃപ്തി വരികയും ചെയ്യണം. അപ്പൊ വ്യാസദേവന് സംതൃപ്തി ഉണ്ടാകണമെങ്കിൽ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള രചന നടത്തണം. അതായത് ഭഗവാന്റെ അതീന്ദ്രിയ മഹത്വങ്ങൾ എന്ത് ചെയ്യണം? പ്രകീർത്തിച്ചുള്ള കൃതി രചിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങൾ, ആദ്യത്തെ 4 ശ്ലോകങ്ങൾ നാരദ മഹർഷി ആരെ പ്രകീർത്തിക്കുന്നു? വ്യാസദേവനെ പ്രകീർത്തിക്കുന്നതാണ്.
എന്നുവെച്ചാൽ വ്യാസദേവൻ ആരാണ്, എന്താണ്, എന്നിട്ട് എന്താ അങ്ങേക്ക് ഇത്ര വിഷമം എന്നാണ് ചോദിക്കുന്നത്. ആ കാര്യമാണ് ഇവിടെ നാരദ മഹർഷി വ്യാസദേവനോട് ചോദിക്കുന്നത്. അപ്പൊ ശിഷ്യന്റെ മഹത്വം ഇവിടെ എടുത്തു പറയുകയാണ് ഗുരുവായിട്ടുള്ള നാരദ മഹർഷി. അത് കഴിയുമ്പോൾ എന്താണ്, ശിഷ്യൻ ഗുരുവിനെ മഹത്വപ്പെടുത്തും. അങ്ങ് ഇന്ന ആളാണ്, ബ്രഹ്മദേവന്റെ പുത്രനാണ്, ബ്രഹ്മദേവനിൽ നിന്ന് നേരിട്ട് ഭഗവാന്റെ വാക്യങ്ങൾ കേട്ട, മൊഴികൾ കേട്ട ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രഹ്മദേവനെ പ്രകീർത്തിക്കും. അപ്പൊ അങ്ങക്ക് എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാനായിട്ട് സാധിക്കും. എന്നെക്കാൾ ഉയരത്തിലാണ് അങ്ങയുടെ സ്ഥാനം, അല്ലെ? ഗുരുവിന്റെ സ്ഥാനം അതാണ്. അപ്പൊ അങ്ങേക്ക് എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി എനിക്ക് എന്റെ രചനയിൽ തൃപ്തി വരുത്താനായിട്ട് സാധിക്കും എന്നങ്ങോട്ട് തിരിച്ചു പറയുന്നു. 5 മുതലുള്ള ശ്ലോകം, 5 മുതൽ 7 വരെയുള്ള ശ്ലോകം അങ്ങനെ. അപ്പൊ ഇവിടെ ശ്ലോകം 1. സൂത ഉവാച അധ തം സുഖമാസീന ഉപാസീനം ബൃഹത്ശ്രവാഹ ദേവർഷി പ്രാഹ വിപ്രർഷിം വീണാപാണി സ്മയൻ ഇവ എന്ന് പറയുമ്പം സ്മയൻ ഇവ. അധം തം സുഖം ആസീന സുഖം ആസീന ഉപാസീന ബൃഹത്. എന്താണ് ബൃഹത് ശ്രവ? അതാണ് ഷ ആയിട്ട് കിടക്കണം. ബൃഹത് ശ്രവ, ശ്രവിക്കുക, അല്ലെ? ബൃഹത് ശ്രവ, ശ്രവിക്കുക. ദേവർഷി പ്രാഹ വിപ്രർഷിം വീണാപാണി സ്മയൻ ഇവ. അപ്പൊ ഇത് ഇത് വായിക്കണം. സൂത ഉവാച ആരാണ് അരുളി ചെയ്തതെന്ന് കൂടെ വായിച്ചു വേണം നമ്മൾ ഇങ്ങോട്ട് വായിക്കാനുള്ള. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിച്ചോ? ഹരേഷ്ണ മാതാജി വായിക്കട്ടെ മാതാജി. ഹരേഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സുത ഉവാച അദം ദസുഖമാസീന ഉപാസീനം ബൃഹച്ഛവഃ ദേവർഷി പ്രാഹ വിപ്രഷീം വീണാപാണി സ്മയന്നിവ. ഹരേഷ്ണ മാതാജി. കൃഷ്ണ. അപ്പൊ പ്രധാന പദാർത്ഥം നോക്കാം. സൂത, കൃഷ്ണ. സൂത എന്ന് വെച്ചാല് സൂത മഹർഷി, അല്ലെ? വാച അരുളി ചെയ്തു. അധ ആകയാൽ തം അദ്ദേഹത്തിന് സുഖമാസീന സുഖമായി ആസനസ്ഥനായി. ആരാണ്? അപ്പൊ ഇവിടെ എത്തിയത് ആരാണ്? നാരദ മഹർഷി, അല്ലെ? നാരദ മഹർഷി സുഖമായി ആസനസ്ഥനായി ഇരുന്നു, അല്ലെ? ഇരിപ്പിടത്തില് ഉപവിഷ്ടനായി. ഉപാസീനം സമീപസ്ഥനായി ഉപവിഷ്ടനായിരിക്കുന്ന വ്യക്തിക്ക് എന്ത് ചെയ്യുന്നു? ബൃഹത് ശ്രിവ ഉചിതമായി ആചരിച്ചു എന്നാണ്. അപ്പം ബ്രഹ്മദേവന്റെ പുത്രനും അതുപോലെ ശിഷ്യനുമായിട്ടുള്ള നാരദ മഹർഷിയെ വ്യാസദേവൻ വേണ്ട തരത്തില് ഉചിതമായിട്ട് ആദരവ് നൽകി. ദേവന്മാരിൽ ശ്രേഷ്ഠ ഋഷി പ്രാഹ അരുളി ചെയ്തു. അദ്ദേഹം അരുളി ചെയ്തു. നാരദ മഹർഷി അരുളി ചെയ്തു. വിപ്രർഷിം ബ്രാഹ്മണരിൽ ഋഷിയായ അങ്ങേക്ക്, അതായത് വ്യാസദേവന്, വീണാപാണി വീണയേന്തിയ സ്മയനിവ അഭിവ്യക്തമായി പുഞ്ചിരി തൂകുന്ന. അപ്പൊ എന്താണ് ഇവിടെ നാരദ മഹർഷി കണ്ടപ്പോ വിഷാദഗ്രസ്തനായിട്ടിരിക്കുകയാണ് വ്യാസദേവൻ, അല്ലെ? അപ്പൊ നാരദമുനി എന്ത് ചെയ്യുന്നു? ചിരിക്കുന്നു. നമുക്കറിയാം ഭഗവാൻ ഇങ്ങനെയാണ് ചിരിക്കുന്നത്, അല്ലെ? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കുന്തിദേവി ഭഗവാൻ ദ്വാരകയിലേക്ക് മഹാഭാരത യുദ്ധം കഴിഞ്ഞ് കുറച്ചു നാളും കൂടെ വസിച്ച് തിരിച്ചു പോകാൻ രഥത്തിൽ കയറിയപ്പോഴാണ് ആദ്യം ആര് വന്നു? ഉത്തര വന്നു, അല്ലെ? ഉത്തരയുടെ അപ്പൊ ഗർഭസ്ഥ ശിശുവിന് പെരുവിരൽ വലിപ്പത്തില് ഗർഭപാത്രത്തിൽ കയറി രക്ഷിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും പോകാൻ ഒരുങ്ങിയപ്പോ കുന്തിദേവി ഓടി വന്ന് ഞങ്ങളെ പാണ്ഡവരെയൊക്കെ വിട്ടു പോകുന്നോ, അല്ലെ എന്നൊക്കെ ചോദിക്കുന്നു. അത് കഴിഞ്ഞാണ് കുന്തിദേവി മനസ്സിലാകുന്ന ഞാന് വൃഷ്ണി വംശത്തിലുള്ള ആളാണ്. അപ്പൊ കുരുവംശത്തിനെ രക്ഷിക്കാൻ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാ ഓർത്ത് ഞാൻ കൃഷ്ണന്റെ വംശത്തിലുള്ളതല്ലേ, അപ്പൊ കൃഷ്ണൻ പോകേണ്ടതല്ലേ, എന്റെ കുലം അല്ലേ അത്. അപ്പൊ അതിനെക്കുറിച്ച് ഓർത്തപ്പോ പിന്നെ നിൽക്കാൻ പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഭൗതിക കാര്യങ്ങളെ കുറിച്ചാണല്ലോ പറയുന്നത്, ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ചല്ലല്ലോ എന്ന് തോന്നി. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്തു? ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ച് പറയാനും ഭഗവാനെ പ്രൈസ് ചെയ്യാനും ഒക്കെ തുടങ്ങി. അപ്പൊ എല്ലാം കുന്തിദേവി പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഭഗവാൻ എന്ത് ചെയ്തു?
അതേപോലെ ഒന്ന് മന്ദഹസിച്ചു. എന്നിട്ട് ഭഗവാൻ അങ്ങ് പോയി. എന്ന് വെച്ചാൽ എല്ലാം അംഗീകരിച്ചു എന്നുള്ളതാണ്. കുന്തിദേവി പറഞ്ഞതെല്ലാം അംഗീകരിച്ചു എന്നുള്ളതാണ് ആ പുഞ്ചിരി. നമുക്ക് ഭഗവാന്റെ പുഞ്ചിരിയാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അല്ലെ. അപ്പൊ ഒരുപാട് ഇങ്ങനെ ചിരിക്കത്തില്ല അല്ലെ. അപ്പൊ പുഞ്ചിരിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും എന്താണ് സുസ്മേരവദനാണ്. പക്ഷെ നമ്മൾ ചിരിക്കുന്ന പോലെ അങ്ങനെ ചിരിക്കാറില്ല അല്ലെ. അപ്പൊ ആ പുഞ്ചിരി തന്നെ എല്ലാം ഒതുങ്ങുന്നു എന്നുള്ളത്. അപ്പൊ അനുഗ്രഹിക്കേണ്ടവരെല്ലാം അനുഗ്രഹിക്കുന്നു, എല്ലാം പറഞ്ഞതൊക്കെ വകവയ്ക്കുന്നു, അങ്ങനെയാണ്. അപ്പൊ അതേപോലെ ഇദ്ദേഹത്തിന്റെ ഈ അവസ്ഥയിൽ ആര് ചിരിച്ചു? നാരദ മഹർഷി പുഞ്ചിരിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണ്? ഇദ്ദേഹത്തിന്റെ അങ്ങേയറ്റത്തെ ക്വാളിഫിക്കേഷൻസ് എല്ലാം നാരദ മഹർഷിക്ക് അറിയാവുന്നതാണ് അല്ലെ. അദ്ദേഹത്തിന്റെ പ്രാവീണ്യവും അതെല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് പുഞ്ചിരിച്ചത്. നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് വിഷമിക്കുന്നു എന്നാണ് ആ പുഞ്ചിരിയുടെ അർത്ഥം. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭാതൊക്കെ ജയ് സൂത ഗോസ്വാമി അരുളി ചെയ്തു. അപ്രകാരം ദേവർഷി നാരദൻ സൗകര്യപ്രദമായി ഉപവിഷ്ടനാകുകയും സൗമ്യമായി പുഞ്ചിരി തൂകിക്കൊണ്ട് ബ്രാഹ്മണ ഋഷിയെ വ്യാസദേവനെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശീല പ്രഭാതൊക്കെ ജയ്. ശ്രേഷ്ഠ സന്യാസിയായ വ്യാസദേവനെയും അദ്ദേഹത്തിന്റെ നിരാശയ്ക്കുള്ള ഹേതുവും ശരിക്കും ഗ്രഹിച്ചതിന് ശ്രീനാരദൻ മന്ദഹസിച്ചു. അപ്പൊ നാരദൻ മന്ദഹസിക്കാൻ കാരണം എന്താണ്? കാരണം എന്താണ്? എന്തിനാണ് ഇദ്ദേഹത്തിന്റെ നിരാശ? പിന്നെ അതേപോലെ അദ്ദേഹം ആരാണ്? ശ്രേഷ്ഠ സന്യാസിയാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ തന്നെ അവതാരമാണ്. എന്നിട്ടാണ് ഈ വിഷമിച്ചിരിക്കുന്ന എന്ന അർത്ഥത്തിലാണ് ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ശ്രീനാരദൻ മന്ദഹസിച്ചു. ഭക്തിയുത സേവന ശാസ്ത്രം അവതരിപ്പിച്ചതിലുള്ള അപര്യാപ്ത ജ്ഞാനം വ്യാസദേവന്റെ നിരാശയ്ക്ക് ഹേതുവെന്ന് ദേവർഷി വിശദമാക്കി. നമ്മുടെ ഗുരു ഉപദേശിക്കുന്നു, എന്താണ് എന്റെ വിഷമത്തിന്, താങ്കളുടെ വിഷമത്തിന് കാരണം എന്താണ്? ഭക്തിയുത സേവനം വേണ്ടത്ര പ്രകീർത്തിച്ചിട്ടില്ല, അതിന്റെ കാര്യം വേണ്ടത്ര പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ വിഷമത്തിന് കാരണം. എന്തിനൊക്കെ കുറിച്ചാ പറഞ്ഞ? 4 പുരുഷാർത്ഥത്തിന് അമിത പ്രാധാന്യം കൊടുത്തു അല്ലെ. ഏതൊക്കെയാണ്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ അല്ലെ. അപ്പൊ അതിനാണ് പ്രാധാന്യം കൊടുത്തത്. അതെല്ലാം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളൊന്നും സൂചിപ്പിച്ചില്ല, അതിന് വിശദീകരണം നൽകിയില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. ന്യൂനത എന്തെന്ന് നാരദൻ ഗ്രഹിച്ചു. അനന്തരം വ്യാസദേവന്റെ അവസ്ഥ ദർശിച്ച് അത് സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ അംഗീകരിച്ചു. വ്യാസദേവന്റെ വിഷമത്തിന്റെ കാരണം മനസ്സിലാക്കി അതിനെ അംഗീകരിച്ചു. ശരിക്കും വ്യാസദേവനൊരു ന്യൂനത ഉണ്ടായി എന്നാണ്. ശ്ലോകം 2. നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച. ശര്യ മഹാഭാഗ ഭവത കച്ചിത് ആത്മന പരിതുഷ്യതി ശാരീര ആത്മാ മാനസ ഏവ വാ. നാരദ ഉവാച. പരാശര്യ മഹാഭാഗ ഭവത കച്ചിത് ആത്മന പരിതുഷ്യതി ശാരീര ആത്മാ മാനസ ഏവ വാ. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പരാശര്യ മഹാഭാഗ ഭവതാ കച്ചിദാത്മന പരിതുഷ്യതി ശാരീര ആത്മമാനസ ഏവ വാ. ഹരേ കൃഷ്ണ. അതും കൂടെ വായിക്കണം. നാരദ ഉവാച അതും കൂടെ വായിക്കണം കേട്ടോ. ആരാണ് പറയുന്നതെന്ന് വെച്ചാൽ അത് വായിച്ചു വേണം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ മനസ്സിലാകാം? അതും കൂടെ പറഞ്ഞു. ശരി. വേണ്ട മാധവി, സമയക്കുറവുകൊണ്ട് വേണ്ട. നാരദൻ ഉവാച അരുളി ചെയ്തു. പരാശര്യ അല്ലയോ പരാശര സൂത. അവിടെ എടുത്തു പറയുന്നു, പരാശര മുനിയുടെ മകനല്ലേ നീ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങ് പരാശര മുനിയുടെ മകനല്ലേ. അപ്പൊ ആരാ പരാശര മുനി? വലിയ ഒരു ആരാണ്? മുനിയാണ്, തപസ്വിയാണ് അല്ലേ. അതേപോലെ തന്നെ പണ്ഡിതനുമാണല്ലേ. അപ്പൊ അങ്ങനെയായ പരാശര മുനിയുടെ മകനല്ലേ. അപ്പൊ എന്താ നമ്മൾ പറയുന്നത്? പിതാവ് അത്രയ്ക്ക് മാഹാത്മ്യമുള്ള ആളാണെങ്കിൽ മക്കൾക്കും അത് കിട്ടും അല്ലെ. നമ്മളൊരു ചൊല്ലുണ്ടല്ലോ. എന്താ ഒരു ചൊല്ല് മലയാളത്തിൽ പറയുന്നത്? യഥാ പിതാ തഥാ പുത്ര എന്നെന്തോ അർത്ഥം വരുന്ന ഒരു ചൊല്ലുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ പിതാവിന്റെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കുകയാണ് ഇവിടെ. അപ്പൊ പിതാവ് ഏതാണ്? വലിയ ഉന്നത ശ്രേണിയിലുള്ള മഹത് വ്യക്തിയാണ് അല്ലെ. പണ്ഡിതനാണ്, തപസ്വിയാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ എന്തായാലും ഉണ്ടായിരിക്കും, ഭാഗ്യവാനായ ആളായിരിക്കും. അപ്പൊ അതേ ഗുണമെല്ലാം മകനുണ്ടായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. മഹാഭാഗ്യവാനായ ഭവത താങ്കളുടെ കച്ചിത് അത് അപ്രകാരമാണ് എങ്കിൽ ആത്മന ആത്മസാക്ഷാത്കാരത്തിലൂടെ പരിതുഷ്യതി സംതൃപ്തമാക്കുമോ ശരീരത്തെ തിരിച്ചറിയുകയാൽ ആത്മാവ് മനസ്സിനെ തിരിച്ചറിയുക ഏവ നിശ്ചയമായും ഇവിടെ പറയുന്ന എന്താണ്? പരാശര ശ്രീല പ്രഭുപാദക്ക് പരാശര സുതനായ വ്യാസദേവനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദേവർഷി നാരദൻ ആരാഞ്ഞു, ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മസാക്ഷാത്കാര വിഷയമായി തിരിച്ചറിഞ്ഞത് കൊണ്ട് താങ്കൾ സംതൃപ്തനാണോ? അപ്പൊ ഇവിടെ ചോദിക്കുന്ന എന്താ? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെയാണ് ഇതുവരെയുള്ള ഗ്രന്ഥത്തിൽ പരാമർശിച്ചത് അല്ലേ, വിശദീകരിച്ചത്. ആവശ്യത്തിലധികം അതിന് ഊന്നൽ കൊടുത്ത് പറഞ്ഞു. അതെന്താണ്? ശരീരവും മനസ്സുമാണ്. സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരത്തിനെ കുറിച്ചാണ് അത് പറഞ്ഞതല്ലേ. യജ്ഞങ്ങൾ ചെയ്യാനും ഒക്കെ പറഞ്ഞതൊക്കെ കർമ്മകാണ്ഡത്തിനെ കുറിച്ച് ഒക്കെയാണ് പറഞ്ഞത്. അത് സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ശരീരത്തെ, സ്ഥൂല ശരീരത്തെയും മനസ്സാകുന്ന സൂക്ഷ്മ ശരീരത്തെയും എന്താണ് ആത്മസാക്ഷാത്കാര വിഷയമായി കണ്ടുവോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതൊന്നും എന്തിനു പിന്നെ കാരണമാകത്തില്ല, എന്തിനിടവരുത്തത്തില്ല? ആത്മസാക്ഷാത്കാരത്തിന് ഇടവരുത്തത്തില്ല അല്ലെ, നമുക്കും അറിയാല്ലേ. അപ്പൊ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഭഗവാനോട് നമ്മളെ അടുപ്പിക്കത്തില്ല. അപ്പൊ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ നേട്ടം നമ്മളെ ആത്മസാക്ഷാത്കാരത്തിന് ഇടയാക്കില്ല. അത് ചെയ്തതുകൊണ്ട് താങ്കൾ സംതൃപ്തനാണോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തില്ല? ആത്മാവിന്റെ കാര്യത്തെ കുറിച്ച് പറഞ്ഞില്ല. ആത്മാവ് പറയുമ്പോഴാണ് പരമാത്മാവിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചും ഒക്കെ പറയുന്നത് അല്ലേ. അപ്പൊ അതിന് വേണ്ടത്ര ഊന്നൽ കൊടുക്കാത്തത് കൊണ്ട് താങ്കൾ സന്തുഷ്ടനാണോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ സൂക്ഷ്മ സ്ഥൂല ശരീരത്തിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, മറിച്ച് എന്താണ്? അതിന്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനും പരമാത്മാവിനും ഭഗവാനുമാണ് എന്നാണ് ഇവിടെ നാരദ മഹർഷി ഉദ്ദേശിക്കുന്നത്. ഭാവാത്ത് ശ്രീല പ്രഭുപാദർക്ക് ജയം. വ്യാസദേവന്റെ നൈരാശ്യ ഹേതുവിനെ ഇതാണ് അസംതൃപ്തിയുടെ കാരണത്തെ സംബന്ധിച്ച നാരദന്റെ സൂചനയാണിത്. അപ്പൊ നാരദൻ എന്താണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്, എന്ത് ചെയ്തില്ല? ആത്മാവ് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് പരാമർശിച്ചില്ല, സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങളെ കുറിച്ചേ പറഞ്ഞുള്ളൂ എന്നാണ്. പരാശര മുനിയുടെ സന്തതിയാകയാൽ മഹാവൈഭവമുള്ള സന്യാസിയായ വ്യാസദേവന് മഹാവംശത്തിന്റെ വിശേഷ അധികാരമുണ്ട്. അപ്പൊ എന്താണ്? ഇദ്ദേഹത്തിന്റെ ആണ് മകൻ അല്ലെ, പരാശര മുനിയുടെ മകനാണ്. അപ്പൊ ആ പാരമ്പര്യം ആർക്ക് കിട്ടും? വ്യാസദേവനുണ്ട് അല്ലെ. അപ്പൊ എന്താ വേണ്ടിയിരുന്നത്? ആത്മാവിനെ കുറിച്ചൊക്കെ ആയിരുന്നു എഴുതേണ്ടിയിരുന്നത് അല്ലെ, രചന നടത്തേണ്ടിയിരുന്നത്. അതിന്റെ വിശേഷ അധികാരമുണ്ട് എന്ന് വെച്ചാൽ അതനുസരിച്ച് എന്താണ് ആത്മസാക്ഷാത്കാരത്തിന്റെ കാര്യമായിരുന്നു വിശേഷിപ്പിക്കേണ്ടിയിരുന്നത്. എന്നാൽ അത് വ്യാസദേവന്റെ വിഷണ്ണതയ്ക്ക് ഹേതുവെന്തെന്ന് ഗ്രഹിക്കാനുള്ള അധികാരം പ്രദാനം ചെയ്യില്ല. ഹരേ കൃഷ്ണ. രാജേശ്വരി മ്യൂട്ട് ചെയ്തോളൂ, രാജേശ്വരി മാതാജി. അപ്പൊ പരാശര മുനിയുടെ മകനായിട്ട് ഏത് ചെയ്തില്ല എന്നാണ്? ആത്മാവിനെ കുറിച്ച് പരാമർശിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അവിടെ വ്യാസദേവൻ പരാശര മുനിയുടെ പുത്രനായിട്ടും അത് സാധിച്ചില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ മനസ്സാലോ തിരിച്ചറിഞ്ഞിരിക്കില്ല. ആത്മാവിനെ അദ്ദേഹം ശരീരത്താലോ അല്ലെങ്കിൽ മനസ്സാലോ തിരിച്ചറിഞ്ഞിരിക്കില്ല, പുത്രനായിരുന്നിട്ട് കൂടി. അപ്പൊ ആത്മാവ് ശരീരവും മനസ്സും അല്ല എന്നുള്ള കാര്യം മനസ്സിലായില്ല എന്നാണ് ഇവിടെ പറയുന്നത്. വ്യാസദേവൻ ആ രീതിക്ക് ചിന്തിച്ചില്ല. ആത്മാവിനെ കുറിച്ചാണ് പറയേണ്ടത്, ശരീരവും മനസ്സുമല്ല ആത്മാവ്. അപ്പൊ ഞാൻ ശരീരമല്ല അല്ലെ, ഞാൻ സ്ഥൂല സൂക്ഷ്മ ശരീരമല്ല എന്നുള്ള ആ ആശയം വ്യാസദേവൻ ഓർത്തില്ല എന്നാണ്. അല്പജ്ഞാനികളായ സാമാന്യ ജനങ്ങൾ ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മാവായി തിരിച്ചറിഞ്ഞേക്കാം. അപ്പൊ എന്താണ്, നമ്മളെ പോലുള്ളവര് നമ്മൾ കൂടുതൽ ആത്മാവിനല്ല ചിന്ത കൊടുക്കുന്നത് അല്ലെ. എപ്പോഴും നമ്മൾ കൂടുതൽ ശരീരത്തിലും മനസ്സിലുമായിട്ട് കിടക്കുകയാണ്. കുറച്ചും കൂടെ കഴിയുമ്പോഴേ നമുക്ക് ആത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. നമ്മൾ കുറച്ചും കൂടെ ഭക്തിയിലൊക്കെ ഉയരണം. എന്നാൽ വ്യാസദേവൻ അപ്രകാരം ചെയ്തിരിക്കില്ല.
എന്താണ് മനസ്സിനെയും ശരീരത്തെയും ആത്മാവിൽ നിന്ന് വേർതിരിച്ച് അറിഞ്ഞ് രചന നടത്തിയില്ല. മനസ്സിലായിട്ടുണ്ടാവും, പക്ഷെ രചന നടത്താൻ വിട്ടുപോയി. വാസ്തവികമായും ആത്മസാക്ഷാത്കാരത്തിൽ നിവിഷ്ടനാകാത്ത പക്ഷം ഒരാൾക്ക് ഭൗതിക ശരീരത്തിനും മനസ്സിനും അതീതമായ അതീന്ദ്രിയമായ നൈസർഗിക സാമോദം ലഭിക്കില്ല. സാമോദം എന്ന് വെച്ചാൽ സന്തോഷം. അപ്പൊ സന്തോഷം അതീന്ദ്രമായ ആനന്ദം അല്ലെ, അതാണ് സച്ചിത് ആനന്ദം. നൈസർഗികമായ എന്ന് വെച്ചാൽ നാച്ചുറൽ ആയിട്ട് കിട്ടുന്നതാണത് അല്ലെ. അപ്പൊ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴേ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന തരത്തിൽ നമ്മുടെ ചിന്ത പോവുകയും അങ്ങനെ ശരീരത്തിനെയും മനസ്സിനെയും ഉപേക്ഷിച്ച് നമ്മൾ ഏതില് ശ്രദ്ധ കേന്ദ്രീകരിക്കും? ആത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമുക്ക് സച്ചിദാനന്ദം ലഭിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നത്. അത് നാരദമുനിയുടെ അഭിപ്രായമാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ. ജിജ്ഞാസിതം സുസമ്പന്നം മഹദത്ഭുതം കൃതവാൻ ഭാരതം യസ്ത്വം സർവാർത്ഥപരിബ്രഹ്മിതം. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളൂ മാതാജി. രാധ മാതാജി മ്യൂട്ട് ചെയ്തോളൂ. ജിജ്ഞാസിതം സുസമ്പന്നം അഭിതേ മഹത് അത്ഭുതം കൃതവാൻ ഭാരതം യസ്ത്വം സർവ അർത്ഥ പരിബ്രംഹിതം അല്ലെ. പരിബ്രംഹിതം എന്നാണ് ഇവിടെ. ബ്രായാണ് കണ്ട. ബ്രംഹിതം സർവ അർത്ഥ പരിബ്രംഹിതം. ഇവിടെയാണ് നമുക്ക് തിരിച്ചു വരേണ്ടത്. സർവ അർത്ഥ പരിബ്രംഹിതം. ഇത് മഹത് അത്ഭുതം. സുസമ്പന്നം അഭി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ പ്രധാന പദാർത്ഥം ജിജ്ഞാസിതം സമഗ്രമായി ആരാഞ്ഞു. സുസമ്പന്നം പൂർണ്ണ നിപുണനായ അഭി. അങ്ങനെ ആയിരുന്നാലും താങ്കളുടെ മഹത് അത്ഭുതം മഹത്തായതും അത്ഭുതകരവുമായ കൃതവാൻ തയ്യാറാക്കി ഭാരതം മഹാഭാരതം യഹ ത്വം താങ്കൾ എന്തു ചെയ്തു തീർത്തുവോ സർവ അർത്ഥ എല്ലാ അനന്തര സംഭവങ്ങളും ഉൾപ്പെടെ പരിബ്രംഹിതം സവിസ്തരം വിശദീകരിച്ചു. ഇപ്പൊ ഇവിടെ വ്യാസദേവനെ നാരദമുനി വീണ്ടും പുകഴ്ത്തുകയാണ്. താങ്കൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ആത്മാവിന് പ്രാധാന്യം കൊടുത്ത് രചനകൾ നടത്തിയില്ല എങ്കിലും ഇതുവരെയും താങ്കൾ ചെയ്ത രചനകളെല്ലാം എന്താണ്? ഉത്കൃഷ്ടമാണ്, ഏറ്റവും ഉന്നത തലത്തിലുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഏതിനെ എടുത്തു പറയുന്നു? മഹാഭാരതത്തെ എടുത്തു പറയുന്നു. കാരണം വേദങ്ങളിലുള്ള കാര്യങ്ങളെല്ലാം മഹാഭാരതത്തിലുണ്ട്. അത് ആർക്ക് വേണ്ടി രചിച്ചതാണ്? സ്ത്രീകൾക്കും ദ്വിജബന്ധുക്കൾക്കും പിന്നെ ആരൊക്കെയാണ് ശൂദ്രർക്കും ഒക്കെ വേണ്ടി രചന നടത്തിയതാണ് അല്ലെ മഹാഭാരതം കഥാരൂപത്തില്. എന്നിട്ട് അതിൽ തത്വങ്ങളായ ഇതാണ് ഭഗവത്ഗീതയെ ഉൾപ്പെടുത്തി അല്ലെ. അതിന്റെ ഇടയ്ക്ക് ശരിക്കും മധ്യത്തിലാണ് അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അല്ലെ. അപ്പൊ 18 അധ്യായമായിട്ട് 23 മുതൽ 40 വരെയുള്ള അധ്യായമായിട്ട് അതിനെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ അതെന്താണ്? ഏറ്റവും ഒരു ഉത്കൃഷ്ട കൃതിയാണ്. അപ്പൊ താങ്കൾ ഒരു തരത്തിലും വിഷമിക്കണ്ട എന്നാണ് പറയുന്നത്. ആത്മാവിനെ കുറിച്ച് രചന നടത്തിയില്ലെങ്കിലും താങ്കൾ വേദങ്ങളെ എന്ത് ചെയ്തു? വേണ്ട വിധത്തിൽ ഏതില് സാധാരണക്കാർക്ക് വേണ്ടി സാമാന്യ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മഹാഭാരതം രചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് താങ്കൾ ഒരു തരത്തിലും സവിസ്തരം വളരെ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. എല്ലാ അനന്തര സംഭവങ്ങളും എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ട് അല്ലെ. വേദങ്ങളിലുള്ള എല്ലാ കാര്യവും അതിൽ ഉൾപ്പെടുത്തി മഹത്തായ അത്ഭുതകരമായ മഹാഭാരതം രചിച്ചു. അതുകൊണ്ട് താങ്കൾ ശ്രേഷ്ഠനാണ് എന്ന് വീണ്ടും പുകഴ്ത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാത്ത് ശ്രീല പ്രഭുപാദത്തിന്റെ താങ്കളുടെ അന്വേഷണങ്ങൾ പക്വവും ആലോചനാപരമായത് ആയ യജ്ഞം ഉത്തുംഗവും ഉചിതവും മനോജ്ഞ ഗംഭീരവും പരിപൂർണവും ആകുന്നു എന്ന് മാത്രമല്ല നിസ്സന്ദേഹം താങ്കൾ ശ്രേഷ്ഠവും അത്ഭുതകരവുമായ ഒരു കൃത്യം നിർവഹിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ നാരദമുനി ആരെ വീണ്ടും പുകഴ്ത്തുന്നു? വ്യാസദേവനെ. എന്താണ് ഇവിടെ പറഞ്ഞ? പക്വമായിട്ടുള്ളതാണ്. താങ്കളുടെ അന്വേഷണത്തിൽ നിന്നാണല്ലോ രചന വരുന്നത്. വേദങ്ങളിൽ അല്ലെ, വേദങ്ങളിലെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ. അപ്പൊ പക്വമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സ്യൂട്ടബിൾ ആയിട്ട്
പര്യാലോചന പരമായ യത്നം ആണ്. എന്ന് വെച്ചാല് വളരെ ചിന്തിച്ച് ആലോചിച്ച് നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന തരത്തിലാണ് ആ പ്രയത്നം നടത്തിയിരിക്കുന്നത്. അതെന്താണ്? ഉത്തുംഗമാണ്, ഏറ്റവും ഉന്നത തലത്തിലുള്ളതാണ്, ഉചിതമാണ്, മനോജ്ഞ ഗംഭീരമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, സന്തോഷം നൽകുന്ന, ആനന്ദം നൽകുന്ന തരത്തിലുമാണ്. അത് പിന്നെ എന്താണ്? പരിപൂർണവുമാണ്. എന്ന് വെച്ചാൽ ഒന്നും വിട്ടിട്ടില്ല, എല്ലാം അതിലുണ്ട് എന്നാണ്. അപ്പൊ മഹാഭാരതം വായിച്ചാൽ തന്നെ നമുക്ക് വേദങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപം കിട്ടും. ആ തരത്തിലാണ് രചന നടത്തിയിരിക്കുന്നത്, പരിപൂർണമായി ആണ്. എന്ന് മാത്രമല്ല, നിസ്സന്ദേഹം സംശയമന്യേ താങ്കൾ ശ്രേഷ്ഠവും അത്ഭുതകരവുമായ ഒരു കൃത്യമാണ് നിർവഹിച്ചിരിക്കുന്നത്. മഹാഭാരത രചനയിലൂടെ ഏറ്റവും ശ്രേഷ്ഠവും ഏതാണ്? ആർക്കും പറ്റാത്ത തരത്തിലുള്ളതാണ് അല്ലെ രചന. അതിന്റെ വലിപ്പം കൊണ്ടും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടും ഒക്കെ ചെയ്തിരിക്കുന്നത് സാധാരണ ആളിന് ചെയ്യാൻ പറ്റുന്നതല്ല. അതാണ് അത്ഭുതകരമായിട്ടുള്ളത് എന്ന് പറഞ്ഞിരിക്കാം. അങ്ങനെയാണ്. അപ്പൊ പരിപൂർണമായി സർവ്വവിധ വേദ അന്വയങ്ങളും, അപ്പൊ വേദത്തിലെ എല്ലാ ഇതാണ് അർത്ഥങ്ങളും അതിന്റെ വിസ്തരണങ്ങളും ഒക്കെ, അന്വയങ്ങളും നമ്മൾ അന്വയം പദാനുപദാർത്ഥം പോലെ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥങ്ങളെല്ലാം എന്താണ്? സവിസ്തരം വിശദീകരിച്ചിരിക്കുന്നു. അപ്പൊ വേദത്തെ, എല്ലാ വേദത്തിനെയും പരിപൂർണമായും അതിന്റെ അർത്ഥസഹിതം നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ വിസ്തരിച്ചിരിക്കുന്നു എന്നാണ്. മഹാഭാരതം വേദ അന്വയങ്ങളാൽ സമ്പൂർണമാണ്. അപ്പൊ എന്താണ്? നമ്മൾ വേദം വായിച്ചതുപോലെ നമുക്ക് മഹാഭാരതം വായിച്ചാല് എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അത്രയ്ക്ക് പൂർണ്ണമായിട്ടുള്ളതാണ്. ഭാവാർത്ഥം ശീലപ്രഭാതത്തിൽ കുറച്ചേ ഉള്ളൂ. ഭാവാർത്ഥ വ്യാസദേവന്റെ വിഷാദം നിശ്ചയമായും പര്യാപ്തമായ ജ്ഞാനത്തിന്റെ അഭാവത്താലല്ല. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്? അറിവ് കുറഞ്ഞിട്ടല്ല. കാരണം എന്താണ്? ഭഗവാൻ തന്നെയാണ് ജന്മം എടുത്തിരിക്കുന്നത് അല്ലെ, സാഹിത്യ അവതാരമായിട്ട്. അപ്പൊ അറിവില്ലാഞ്ഞിട്ടല്ല. എന്തെന്ന്? ഒരു പഠിതാവെന്ന നിലയിൽ വേദസാഹിത്യങ്ങളെ സംബന്ധിച്ചവയൊക്കെ പരിപൂർണമായി അദ്ദേഹം ആരാഞ്ഞു. അപ്പൊ വേദങ്ങൾ എന്താണ്? തലമുടി ഇഴ തെറ്റാതെ എന്ത് ചെയ്തു? അദ്ദേഹം പഠിച്ചിരിക്കുകയാണ് അല്ലെ. അങ്ങനെ പഠിച്ചാണ് അദ്ദേഹം ബ്രഹ്മസൂത്രം, വേദാന്ത സൂത്രം ഒക്കെ രചിച്ചിരിക്കുന്നത്. മഹാഭാരതവും വേദാന്ത സൂത്രവും എല്ലാം രചിച്ചിരിക്കുന്നത് അങ്ങനെയാണ്, ഉപനിഷത്തും എല്ലാം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം വലിയ ജ്ഞാനിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പരിപൂർണമായി അദ്ദേഹം ആരാഞ്ഞു, പഠിച്ച് മനസ്സിലാക്കി. തൽഫലമായി വേദങ്ങളുടെ സമ്പൂർണവും സവിസ്തരവുമായ വ്യാഖ്യാനങ്ങളോടുകൂടി മഹാഭാരതം രചിക്കപ്പെട്ടു. അപ്പൊ മഹാഭാരതം ഒരു ഏതാണ്? ബൃഹത്തായ കൃതിയാണ്. ആ ബൃഹത്തായ കൃതിയിൽ ഒരു ദോഷവും കാണാത്ത തരത്തില് അദ്ദേഹം എന്ത് ചെയ്തു? വേദങ്ങള് വിസ്തരിച്ചെഴുതിയിട്ടുണ്ട്. വ്യാഖ്യാനത്തോടു കൂടിയാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലാകണം അല്ലെ. അതിന് വേണ്ടിയിട്ട് വ്യാഖ്യാനത്തോടു കൂടിയാണ് മഹാഭാരതം രചിച്ചത്. അതുകൊണ്ട് ഇവിടെ വ്യാസദേവന്റെ അടുത്ത് നാരദമുനി പറയാണ്, അങ്ങ് ഒരു തരത്തില് വിഷമിക്കണ്ട, ചിത്തനായി ഇരിക്കേണ്ട കാര്യമില്ല. ഇതുവരെ താങ്കൾ ചെയ്ത രചനകളെല്ലാം ഉത്കൃഷ്ടമാണ് അല്ലെ. സൂപ്പർ എന്ന് നമ്മൾ പറയത്തില്ല, അങ്ങനെ സൂപ്പർ രചനകളാണ്, എക്സലന്റ് രചനകളാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം കൂടെ പിന്നെ ഇതിലാണ് വരുന്നത്. മാതാജി ക്ലാസ് ഉണ്ടെന്ന്? ക്ലാസ് ഉണ്ട്. അയ്യോ സോറി മാതാജി, ഞാൻ ഓർത്തില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവത്. ഇത് ചെയ്യണേ മാതാജി. ശരി.